ഇന്ന് സെറ്റ് 7 ട്രിക്കിൽ ട്രിക്കായി ചെയ്യാൻ പോകുന്നത് 2-2-ൻ്റെ റൂബിക്സ് ക്യൂബാണ്. എങ്ങനെ സോൾവ് ചെയ്യാം? ആദ്യം നമുക്കത് ഷഫിൾ ചെയ്യാം. ഇത് സിമ്പിളായിട്ട് ഏത് വ്യക്തികൾക്കും ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. നമ്മൾ ചെയ്തെടുക്കുന്നത് വൈറ്റ് മീത വരുന്ന ഏത് കളർ വേണമെങ്കിലും എടുക്കാം. നീല, പിന്നെ മീത വൈറ്റാണ്. ഇനി അടുത്ത നീലയും വൈറ്റും എവിടെയാണ് ഉള്ളത് നോക്കാം. ഇതാ നീലയും വൈറ്റും ഇവിടെ പറഞ്ഞിട്ടാണ്. അത് വെറുതെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് നോക്കാം. എന്നിട്ട് ഇങ്ങനെ വൈറ്റ് മീതയ്ക്കാക്കാൻ ഉറപ്പിച്ച് തിരിക്കുക. അപ്പോൾ ഈ മീത റെഡിയായി. അടുത്ത ഓറഞ്ചാണ്. ഓറഞ്ചും വൈറ്റും ഇവിടെയാണുള്ളത്. അത് ഇങ്ങനെ ഇവിടെ കൊണ്ടു വയ്ക്കുക. എന്നിട്ട് മീതയ്ക്ക് പൊന്തിച്ച് നോക്കുക. അപ്പോൾ അത് മാച്ചായി. അങ്ങനെ 3 മാച്ചായി. ഇനി പച്ചയാണ്. പച്ചയും വൈറ്റുള്ളത് ഇവിടെ നോക്കാം. ഇങ്ങനെ ഇവിടെ നിൽക്കുക. എന്നിട്ട് മീതയ്ക്ക് പൊന്തിച്ച് നോക്കുക. അപ്പോൾ ഇത് ഓക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ വൈറ്റ് മിസ്സാവും. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ച് ഇങ്ങനെ റെഡിയാക്കാം. എന്നിട്ട് ഇങ്ങനെ വെച്ചാൽ മിസ്സാവും. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് റെഡി ആയ ഭാഗം മീതിക്കുക. ഇത് മീതിക്കുക. ഇങ്ങനെ ആക്കുക, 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 ഇങ്ങനെ ആക്കുക. അപ്പോൾ വന്നിരിക്കുകയാണ്. വൈറ്റ് മുഴുവനും റെഡിയായി. ഇനി നമുക്ക് ടോപ്പ് ലെയറാണ് നേരെയാക്കാനുള്ളത്. മഞ്ഞ മുകളിലുള്ള കളർ എടുക്കുക. ഇതൊന്നും മഞ്ഞ മുകളിലില്ല. അപ്പോൾ വെറുതെ ഈ വെള്ളേനെ ഇവിടെ കൊണ്ടുവയ്ക്കുക. എന്നിട്ട് ഇങ്ങോട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ ഈ വെള്ളം ഇവിടെ. എന്നിട്ട് ഈ വെള്ളേനെ ഇവിടെ കൊണ്ടു വയ്ക്കുക. അപ്പോൾ ഈ വെള്ളം 2 മാച്ചാണ്, ഇതൊന്നും മാച്ചല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ വെള്ളേനെ ഇങ്ങോട്ട് കൊണ്ടു വയ്ക്കുക. അപ്പോൾ ഇത് മാച്ചായി. അടിയിക്കാക്കുക. അപ്പോൾ ഇത് മാച്ചല്ല. ഈ വെള്ളേനെ ഇങ്ങോട്ട് കൊണ്ടു വയ്ക്കുക. അടിയിക്കുക. എന്നിട്ട് നോക്കുക. അപ്പോൾ മഞ്ഞ ഒന്ന് മീതെ ഒന്നുണ്ട്. അപ്പോൾ ഈ മഞ്ഞയുടെ കോറ് ചുവപ്പും പച്ചയും, ചുവപ്പും പച്ചയുള്ളവർക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ ഈ കോർണർ റെഡി. ഇനി അടുത്ത കോർണർ പച്ചുള്ള ഇതിൽ ഓക്കെയാണ്. ഇത് ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മാത്രം ചെയ്യുക. പച്ചേനെ ഫേസായി കിട്ടാൻ ഇങ്ങനെ മാത്രം ചെയ്യുക. അപ്പോൾ ഇത് റെഡിയായി. ഇത് റെഡി ആയി കഴിഞ്ഞാൽ അടിയിട്ട് ഇങ്ങോട്ട് മാറ്റി വയ്ക്കുക. വെള്ളം എപ്പോഴും നമ്മൾ വയ്ക്കണം. ഇതിങ്ങനെ വയ്ക്കുക. ഇനി ഓറഞ്ച് വേണ്ടത്. ഓറഞ്ച് ഇടാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓറഞ്ച് വരാൻ വേണ്ടി ഇങ്ങനെ മാത്രം ചെയ്യുക. ഇങ്ങനെ മാത്രം ചെയ്യുക. അപ്പോൾ ഓറഞ്ച് മഞ്ഞ ടോപ്പായിട്ട് ഓറഞ്ച് വരുന്നവരെ നോക്കുക. അപ്പോൾ ഇത് മാച്ചായി. എന്നിട്ട് അടി തിരിച്ച് വയ്ക്കുക. ഇനി ഈ മൂലയാണ് റെഡിയാക്കാറുള്ളത്. ഈ മൂലയ്ക്കും അതേമാതിരി വെള്ളം മീതയ്ക്ക് ഇങ്ങനെ ആക്കുക. അപ്പോൾ മഞ്ഞ ഇവിടെയായിട്ടാണ്. ചുവപ്പ് ഇങ്ങോട്ടും വരണം, നീല ഇവിടേക്കും വരണം. ഒന്നുകൂടി തിരിച്ച് വെക്കുക. അപ്പോൾ റൂബിക്സ് ക്യൂബ് ഫിനിഷായി. മഞ്ഞ മീനുകളായി. ഓക്കെ, എല്ലാ കളറും മാച്ചായി വന്നു.